അസ്സലാമലൈക്കും. എല്ലാവർക്കും നമ്മുടെ അടുക്കളയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീറാമിൻ്റെ മൾട്ടിപർപ്പസ് കുക്കർ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിൽ ഒന്നുകൊണ്ട് തന്നെ നമുക്ക് 4 ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഈ പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ്ങും നല്ലൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ മെയിനായിട്ടുള്ള ഈ കടായി ഉണ്ടല്ലോ, ഇത് നമുക്ക് വെള്ളം തിളപ്പിക്കാനും കറികൾ ഉണ്ടാക്കാനൊക്കെ പറ്റും. പിന്നെ എല്ലാത്തിനും പറ്റുന്ന നല്ലൊരു സ്റ്റീമറുണ്ട്. ഇതിൽ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്ന തട്ടുമുണ്ട്, ഇഡ്ഡലി തട്ടുകളും ഉണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിൽ തന്നെ 4 ഉപയോഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ഇനി നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഐറ്റംസൊക്കെ ഒന്ന് കണ്ടു നോക്കാം അല്ലേ. ഇതിലുള്ള ഇടിയപ്പത്തിൻ്റെ തട്ടുകളാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ കവറൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇതൊന്ന് പുറത്തൊക്കെ എടുത്ത് കണ്ടു നോക്കാം. ഈ തട്ടുകളിലാണ് നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല വലുപ്പത്തിലുള്ള 3 തട്ടുകളാണ് ഇതിലുള്ളത്. ഇതുകൊണ്ട് നമുക്ക് ഇടിയപ്പമൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ തട്ടുകളൊക്കെ വിട്ട് നിൽക്കാൻ വേണ്ടി എല്ലാത്തിൻ്റെ അടിയിൽ ഇതുപോലെ ഉണ്ട്. അപ്പോൾ പിന്നെ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ വിട്ട് തന്നെ നിൽക്കും. ഇത് ഈ കടായി ഒന്നിച്ചിട്ട് അടച്ചേക്കാനുള്ള അടപ്പാണ്. ഈ അടപ്പൊക്കെ നല്ല കട്ടിയുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ല തന്നെയാണ് ഇതൊക്കെ. അടുത്തത് ഇഡ്ഡലി തട്ടാണ്. ഇതിൽ 3 തട്ടുകളുണ്ട്. ഇതിൽ ഓരോ തട്ടിലും 4 കുഴികളുണ്ട്. അപ്പോൾ ഒറ്റ പ്രാവശ്യം തന്നെ നമുക്ക് 12 ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ മെയിനായിട്ടുള്ള പാത്രമാണിത്. ഇത് നമ്മൾ കടായിൻ്റെ എല്ലാ ഉപയോഗത്തിനും പറ്റും. പിന്നെ ഇടിയപ്പത്തിൻ്റെ ഇഡ്ഡലിൻ്റെ ഒക്കെ ആവി കയറ്റാനുള്ള വെള്ളം തിളപ്പിക്കുന്നതും ഇതിലാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ സ്റ്റീമറാണ്. ഇതിലാണ് നമ്മൾ ഇടിയപ്പമാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലൊക്കെ ആവി കയറ്റുന്നതും വേവിക്കുന്നതൊക്കെ. ഇതിൽ പിന്നെ പലഹാരങ്ങളൊക്കെ ആവി കയറ്റാനൊക്കെ പറ്റും. അടിയിലുള്ള ഈ പാത്രത്തിൽ വെള്ളം വെച്ച് സ്റ്റൗവ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ സ്റ്റീമർ വെച്ച് കൊടുക്കുക ചെയ്യുക. പിന്നെ ഈ സ്റ്റീമറിൻ്റെ മുകളിൽ നമ്മൾ ഇഡ്ഡലിയാണോ ഇടിയപ്പമാണോ ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിൻ്റെ തട്ടുകൾ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം നമുക്കിന്ന് ഇതിൽ ഇടിയപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഈ ഇടിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണും ചെയ്യാലോ. ഇടിയപ്പം ഉണ്ടാക്കാനുള്ള വെള്ളം ഞാൻ സ്റ്റൗവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഇനി നമുക്ക് നല്ലോണം തിളപ്പിക്കണം. വെള്ളത്തിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. കുറച്ച് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുത്താൽ മതിയാവും. ഇടിയപ്പത്തിനുള്ള മാവ് കുഴച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇനി 1 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ പത്തിരി ഉണ്ടാക്കുമ്പോഴും ഇടിയപ്പം ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന പൊടിയാട്ടോ ഇത്. പച്ചരി പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. നമ്മൾ തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഒഴിക്കാൻ വേണ്ടി ഞാനൊരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇടിയപ്പത്തിന് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. വെള്ളം ഇതുപോലെ നല്ലോണം വെട്ടി തിളക്കണം. തിളപ്പിച്ചിട്ടുള്ള ഈ വെള്ളം 1/4 കപ്പ് ഇനി ഈ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കണം. 1 കപ്പ് പൊടിക്ക് 1/4 കപ്പ് വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലുള്ള ഉപ്പൊന്ന് ഇളക്കി കൊടുക്കണം. ഈ വെള്ളത്തിലേക്ക് 1/2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ നല്ല ചൂടോടെ തന്നെ ഇനി ഈ വെള്ളം നമുക്ക് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കുമ്പോൾ നല്ല തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. 1 കപ്പ് പൊടിക്ക് 1/4 കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളം ഇതിലേക്ക് പാകമായിരുന്നു. പിന്നെ നമ്മളെടുക്കുന്ന പൊടിയുടെ വേവിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുത്. ചില പൊടിയിൽ നമ്മൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ വെള്ളം അധികം വെക്കാരം. ഇതിൽ നമ്മൾ ഒഴിച്ച വെള്ളം പാകമാണ്. നല്ല നമ്മുടെ പൊടിയൊക്കെ പാകത്തിന് വേവും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ വെള്ളം അധികമാവാനോ ചൂട് കുറഞ്ഞു പോകാനോ ഒന്നും പറ്റില്ല. ഇപ്പോൾ ഈ മാവ് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടീസ്പൂൺ കൊണ്ട് തന്നെ ഇതൊന്ന് ഒതുക്കി വെച്ചിട്ട് ഇത് ചൂടാറിയതിന് ശേഷം ഈ കൈ കൊണ്ടൊന്നും കുഴച്ചെടുക്കണം. ഇത് ചൂടാറിയിട്ട് ഒന്നിനും കുഴച്ചെടുത്താൽ മതി. നമ്മൾ ഈ പത്തിരിക്ക് കുഴക്കുന്നത് പോലെയൊന്നും വേണ്ട. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന തുടങ്ങുന്നതിൻ്റെ മുമ്പ് കടായിൽ വെള്ളം വെച്ചിട്ട് സ്റ്റൗമ്മക്ക് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് ഇനി നമുക്ക് സ്റ്റീമർ കൂടെ വെച്ച് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് മുട്ട പഴമൊക്കെ പുഴുങ്ങണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ചിട്ട് വെന്ത് കിട്ടും. ഈ തട്ടുകളൊക്കെ ഞാൻ കഴുകി വെച്ചതാണ്. ഇനി ഇതുമുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. തുടച്ചതിന് ശേഷം ഈ തട്ടുമ്മ കൂടെ ഒക്കെ ഒന്ന് എണ്ണ ആക്കി കൊടുക്കണം.
ഇതുപോലെ കുറച്ച് എണ്ണാക്കി കൊടുത്താൽ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് എടുക്കുമ്പോൾ ഇത് മൊട്ടി പിടിക്കാതെ പെട്ടെന്ന് വിട്ടുപോരും. ഇനി നമുക്ക് ഈ തട്ടിലൊക്കെ കുറേശ്ശെ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. തേങ്ങ വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. തേങ്ങ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള സേവനായി റെഡിയാക്കണം. നമ്മളിത് പുതിയത് വാങ്ങിയതാട്ടോ, ആദ്യമായിട്ടാണ് നമ്മളിതിൽ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഈ സേവനായിയുടെ കൂടെ പല തരത്തിലുള്ള അച്ചുകളും ഉണ്ട്. നമ്മൾ ഈ മുറുക്ക് പോലത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലത്തെ അച്ചുകളാണിത്. ഇതിൽ ചെറിയ ഹോൾസ് ഉള്ളതാണ് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച്. ഇനി ഇതും സേവനായൊക്കെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. ഇനി നമുക്ക് ഈ സേവനായിലേക്ക് ആദ്യം അച്ചിട്ട് കൊടുക്കണം. ഈ ഇടിയപ്പത്തിൻ്റെ മാവിന് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കണം. ഇതിപ്പോഴും നല്ല ചൂട് തന്നെ കേട്ടോ. ഇത് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളമൊക്കെ ഇതിലേക്ക് പാകം തന്നെ കേട്ടോ. ഇതിൻ്റെ മാവൊക്കെ നമ്മൾ പാകത്തിന് തന്നെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഈ മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തിട്ട് നമുക്ക് സേവനായിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴക്കുമ്പോൾ കുറച്ച് എണ്ണ ആക്കി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഉരുട്ടി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൈമൊന്നും ഒട്ടിപ്പിടിക്കൂല. ഇനി നമുക്ക് ഈ മാവ് സേവനായിലേക്ക് നിറച്ച് കൊടുക്കണം. മാവ് സേവനായിൽ നിറച്ച് കൊടുക്കുമ്പോൾ നല്ലോണം കുത്തി നിറച്ച് കൊടുക്കരുത്, പാകത്തിന് നിറച്ച് കൊടുത്താൽ മതി. സേവനായിൽ മാവ് നിറച്ച് കൊടുത്തിട്ട് ഇതുപോലെ അടച്ചു വെക്കണം. ഒപ്പം വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് ഇറക്കി കൊടുക്കണം. ഇതിനി നല്ലോണം തിരിച്ച് മുറുക്കി കൊടുക്കണം. ആദ്യം നമുക്ക് ഇടിയപ്പത്തിൻ്റെ അടിയിലുള്ള ഈ തട്ടിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം. സേവനായി ഇതുപോലെ ചുറ്റിച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ നടുവിൽ അധികം ആക്കാതെ സൈഡിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ നടുഭാഗം ഒഴിവാക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ അടുത്ത തട്ട് വെക്കുമ്പോൾ ഇതുമ്പോൾ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഈ തട്ടിലേക്ക് ഇടിയപ്പം ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇടിയപ്പത്തിൻ്റെ ഭാഗം കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിലുള്ള വെള്ളവും വേവൊക്കെ പാകത്തിന് വേണം. അപ്പം നമ്മൾ ഇതുപോലെ ഇടിയപ്പം ചുറ്റി കൊടുക്കുമ്പോൾ നല്ല എളുപ്പമാക്കാരം. അപ്പോൾ ഈ തട്ടിൽ നമ്മൾ ഇടിയപ്പം പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത തട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ 3 തട്ടിൽ നമ്മൾ ഇടിയപ്പം പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗമ്മക്ക് വെച്ച് കൊടുക്കണം. ഇനി ഇടിയപ്പത്തിൻ്റെ തട്ടി സ്റ്റീമറിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. വെച്ച ഉടനെ തന്നെ ഒരു ഹൈ ഫ്ലെയിമിൽ ഒന്ന് കുറച്ച് സമയം വെച്ചിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇടിയപ്പം ആയിട്ടുണ്ട്. ഇടിയപ്പം വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും. ഇനി സ്റ്റൗ ഓഫാക്കി കൊടുത്തിട്ട് നമുക്ക് ഈ തട്ട് ഇതുമൊന്ന് എടുക്കണം. അപ്പോൾ നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ തട്ടുകളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ബാക്കിയുള്ള മാവ് കൊണ്ടും ഇതേപോലെ തന്നെ 3 തട്ടിലായിട്ട് ഒരു പ്രാവശ്യം കൂടി നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തട്ടിൽ നിന്നും ഈ ഇടിയപ്പം ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ തട്ടുമ്പോൾ എണ്ണയും തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടേ ഈ ഇടിയപ്പമൊക്കെ പെട്ടെന്ന് വിട്ടുപോകുന്നത് കണ്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഇടിയപ്പമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇടിയപ്പം ഉണ്ടാക്കാൻ അറിയാത്തവരോ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരോ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കാണിച്ച അളവിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. തീർച്ചയായിട്ടും ഇടിയപ്പം പെർഫെക്റ്റ് ആയിട്ട് ശരിയാവും. ഈ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഞാൻ ചെറുപയർ കൊണ്ടുള്ളൊരു കറിയാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയും അൺബോക്സിങ്ങും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ, ലൈക്ക് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.